ഏറ്റവും വലിയ ദൂരമേതാണ്? അടുത്തിരിക്കുന്നവർ തമ്മിലുള്ള ദൂരമാണ് ഏറ്റവും വലിയ ദൂരം. ചോദ്യം ഡോക്ടർ അഴീക്കോടിൻ്റെതാണ്. ഉത്തരവും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ദൂരത്തേക്കാൾ കൂടുതലാണ് ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലുള്ള ദൂരമെന്ന് വിശദീകരിക്കാനാണ് അദ്ദേഹം രാഷ്ട്രീയ വീക്ഷണത്തിൽ ഈ പ്രസ്താവന നടത്തിയത്. ഈ ചിന്ത എന്നെ ആത്മീക ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു. വരൂ, നമുക്കൊരുമിച്ചാകാം യാത്ര. നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇതേ ആശയത്തിനൊരു നിർവചനം പറയട്ടെ. സഭകൾ തമ്മിലുള്ള ദൂരത്തേക്കാൾ കൂടുതലാണ് സഭയിലുള്ളവർ തമ്മിലുള്ള ദൂരം. അടുത്തിരിക്കുന്നവർ തമ്മിൽ മനസ്സുകൊണ്ട് അകലങ്ങളിൽ ജീവിക്കുന്നു. ശൗലിന് ദാവീദിൽ നിന്നുള്ള ദൂരം നോക്കുക, സാറയ്ക്ക് ഹാഗാറിൽ നിന്ന്, കയ്യിന് ഹാബേലിൽ നിന്ന്, യൂദയ്ക്ക് കർത്താവിൽ നിന്ന്. ഇതൊക്കെ ദൂരങ്ങളില്ലേ? കിഴക്കു പടിഞ്ഞാറ് അകലമായിരിക്കുന്ന രണ്ടുണ്ട്. ഒന്ന്, കർത്താവ് ക്ഷമിച്ച പാപങ്ങൾ. രണ്ട്, സഹോദരന്മാരുടെ മനസ്സ്. അകന്നിരിക്കുന്ന മനസ്സുകളെ അടുപ്പിക്കുകയായിരുന്നു ക്രിസ്തുവിൻ്റെ ഉദ്ദേശ്യം. അങ്ങനെ അടുപ്പിക്കാനായി നേടിയെടുത്ത വിശ്വാസികളുടെ മനസ്സുകൾ തമ്മിൽ അകലുകയോ? മാനസികമായ അകൽച്ച വിശ്വാസികളിൽ പെറ്റിടുന്ന ദൂഷ്യഫലങ്ങൾ വളരെയാണ്. ഈർഷ്യ, പിണക്കം, അസൂയ എന്നിങ്ങനെ അവയുടെ സന്താനങ്ങൾ ഒത്തിരി ഒത്തിരി. എത്രയും വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മനസ്സ് അതേ വേഗത്തിൽ അകലങ്ങൾ തേടുന്നു. അങ്ങനെ അകലത്തിരിക്കുമ്പോഴും അടുത്തിരിക്കാൻ അവർക്ക് കഴിയും. ഇതിന് ഒരു കപടഭാവവുമുണ്ട്. ഈ നില പെട്ടെന്ന് കണ്ടെത്താനാവില്ലെങ്കിലും സൂക്ഷ്മ നിരീക്ഷണത്താൽ വ്യക്തമാവുക തന്നെ ചെയ്യും. ഈ അകൽച്ച വാക്കുകളിൽ പടർന്നു പിടിക്കും. വാക്കുകൾ വീണ്ടും ദൂരങ്ങൾ സൃഷ്ടിച്ച് ഭോഷ്കിൻ്റെ ഘടകം മെനയുന്നു. മന്ദഗതിയിൽ അവ പ്രവൃത്തിയിലേക്ക് വ്യാപിക്കും. അവ പിന്നീട് അടുത്തിരിക്കാൻ പോലും അനുവാദം ലഭിക്കാത്ത മാനസികാവസ്ഥയായി പൂർണ്ണ വളർച്ചയിലെത്തുന്നു. ഇങ്ങനെ പൂർണ്ണരൂപം പ്രാപിച്ച ജീവിതങ്ങൾ ശിശുക്കളെപ്പോലെ ചാപല്യങ്ങൾ കാട്ടും. അവയ്ക്ക് മുഴക്കം ഏറെയായിരിക്കുകയും ചെയ്യും. അദൃശ്യമായ മാനസികാകൽച്ച വേദസ്വഭാവങ്ങളെ പ്രതിഫലിപ്പിക്കാനാകാത്ത കുറെ ജീവിതങ്ങളിൽ ജീവനൂതുന്നു. മുരടിപ്പ് ഇതുമൂലം ഉണ്ടാകുന്ന ഒന്നാണ്. ആത്മീകമായി ശോഷിച്ച കുറെ അസ്ഥികൂടങ്ങളെ ചുറ്റും കാണാൻ മാത്രമേ ഇവ ഇടതരുന്നുള്ളൂ. മുഖം കരിവാളിച്ച കുറെ ആത്മീയ ജീവികൾ, വിദ്വേഷത്തിൻ്റെ കാറ്റൂതിവിടുന്ന കുറെ വിഷപ്പാമ്പുകൾ. അടുത്തടുത്തിരിക്കുന്നവർ തമ്മിലുള്ള ഇന്നത്തെ ദൂരം അവരവരെ തന്നെ കരണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നശിക്കുന്നു. മറ്റുള്ളവരുടെ കുതികാലിൽ പിടിച്ചിട്ടുള്ളതിനാൽ ഒപ്പം അവരും സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാൽ ഉണ്ടായി വരുന്ന അകൽച്ച ഏറ്റവും വലിയ ദൂരം ഏതാണ്? നാം തമ്മിലോ, അതോ നാമും ലോകവും തമ്മിലോ? കറക്റ്റ്. അനുഭവത്തിൽ നിന്ന് നിങ്ങൾ പറഞ്ഞ ഉത്തരം തന്നെയാ ശരി.